കണ്ണമാലി ചെറിയ കടവ് കാട്ടിപ്പറമ്പ് പ്രദേശങ്ങൾ നേരിടുന്ന കടലേറ്റ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരം തുടരാൻ കൊച്ചി ആലപ്പുഴ രൂപതകളിലെ വൈദികരുടെയും സംഘടനാ ഭാരവാഹികളുടെയും ആത്മായ പ്രതിനിധികളുടെയും യോഗം തീരുമാനിച്ചു. ആലപ്പുഴ കൊച്ചി രൂപതകളുടെ നേതൃത്വത്തിലുള്ള കെയർ ചെല്ലാനം കൊച്ചി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. ജൂൺ 16 തിങ്കളാഴ്ച വൈകിട്ട് കണ്ണമാലി സെന്റ് ആന്റണീസ് പള്ളിയിൽ വെച്ച് കൊച്ചി ആലപ്പുഴ രൂപതകളിലുള്ള വൈദികരും KRLCC ഭാരവാഹികളും യോഗം ചേർന്നു. ആലപ്പുഴ വികാരി ജനറൽ മോൺസന്നൂർ ജോയി പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കൊച്ചി രൂപത വികാരി ജനറൽ മോൺസന്നൂർ ഷൈജു പരിയത്തുചേരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജിജു അറക്കത്തറ, ജോസഫ് ജൂട്ട്, ഡോക്ടർ ജോണി സേവ്യർ പുതുക്കാട്, ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരി, ഫാദർ സോളമൻ ചാരങ്ങാട്, KR ചെല്ലാനം കൺവീനർ TA ഡാൽഫിൻ, KLCA ജനറൽ സെക്രട്ടറി ബിജു ജോസി കരുമാച്ചേരി, പൈലി ആലുങ്കൽ, ബാബു കാളിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ പ്രക്ഷോഭം ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച തീരമേഖലയിൽ വിളംബര ജാഥകൾ നടത്തുമെന്ന് തീരുമാനിച്ചു. അതേസമയം ജൂൺ 20 വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് വരെ തോപ്പുംപടി BOT പാലത്തിന് സമീപം വൈദികർ ഏകദിന ഉപവാസ സമരം നടത്തും. ഉപവാസ സമരത്തിന് 2 രൂപതകളിലെയും വികാരി ജനറൽമാർ നേതൃത്വം നൽകും. വൈകിട്ട് 4-ന് പള്ളുരുത്തി, പരിപ്പ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും 2 റാലികൾ സമരപ്പന്തലിൽ എത്തിച്ചേരും. ഉപവാസ സമരത്തിന് നേതൃത്വം നൽകാൻ ഫാദർ ജോണി സേവ്യർ പുതുക്കാട്, ഫാദർ ആന്റണി കുഴിവേലി, സന്തോഷ് കൊടിയനാട്, സോഫി രാജു എന്നിവരെ നിയോഗിച്ചു.